ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഇന്നത്തെ പ്രധാന കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കാം. മാർച്ച് 18 ഗ്ലോബൽ റീസൈക്ലിംഗ് ഡേ ആണ്. 2019 തീം റീസൈക്ലിംഗ് ഇൻ ടു ദ ഫ്യൂച്ചർ. സ്വിസ് ഓപ്പൺ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് വിജയി ഷിയുക്കി. ലേഡീസ് യൂറോപ്യൻ ടൂർ ഗോൾഫ് ടൂർണമെൻറ്റ് വിജയിച്ച ഇന്ത്യൻ വനിത ദീക്ഷ ദാഗർ. ടോക്കിയോ ഒളിമ്പിക്സിലേക്ക് 20 കിലോമീറ്റർ വാക്കിംഗ് കാറ്റഗറിയിൽ യോഗ്യത നേടിയ മലയാളി KT ഇർഫാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ലോക്പാൽ പിനാക്കി ചന്ദ്രഘോഷ്. ലോക്പാൽ എന്താണെന്ന് ചെറുതായിട്ടൊന്ന് പറയാം. അഴിമതിക്കെതിരെ ഉള്ള അധികാരി അല്ലെങ്കിൽ ഓംബുഡ്സ്മാൻ ആണ് ലോക്പാൽ. ഓംബുഡ്സ്മാൻ കൺസെപ്റ്റ് ഇന്ത്യ കടമെടുത്തത് സ്വീഡനിൽ നിന്നാണ്. പാർലമെൻറ്റിലെ മെമ്പേഴ്സിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ് ജീവനക്കാരുടെയും അഴിമതി കേസുകൾ ഇനി മുതൽ കേൾക്കുന്നത് ലോക്പാൽ ആയിരിക്കും. ഹോങ്കോങ്ങിൽ വെച്ച് നടന്ന ഏഷ്യൻ യൂത്ത് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ സ്ഥാനം സെക്കൻഡ്. ഫസ്റ്റ് ചൈനയ്ക്കാണ്. കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹയായത് സുഗതകുമാരി. 2018-19 ഇന്ത്യൻ സൂപ്പർ ലീഗ് ജേതാക്കൾ ബംഗളൂരു FC. ഡാരിൽ ഡി മോണ്ടെ, അദ്ദേഹം ഒരു ഫേമസ് ജേർണലിസ്റ്റും എൻവയോൺമെൻ്റൽ ആക്ടിവിസ്റ്റുമായിരുന്നു. അദ്ദേഹം അന്തരിച്ചു. ഫേമസ് ബംഗാളി ഫിലിം ആക്ടർ ചിന്മയ് റോയ് അന്തരിച്ചു.